ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു വിലിമ്പിക്ക അച്ചാറിടാൻ പോവാണ്. എൻ്റെ നാട്ടിൽ കൊല്ലത്ത് ഇതിന് വിലിമ്പിക്ക എന്നൊക്കെ പറയാറുണ്ട്. ട്രിവാൻഡ്രത്ത് പുളിച്ചിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി മുറിച്ച് അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അടുപ്പിലൊരു ചട്ടി വെച്ച് അതിലേക്ക് കടുകും ഉലുവയും ചേർത്ത് വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ ഞാൻ മസാല നേരത്തെ കൂട്ടി കുഴച്ച് മാറ്റി വെച്ചിരിക്കും. അതാണ് ഇതിലേക്ക് ചേർക്കുക. റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടെ എണ്ണയിലേക്ക് ചേർക്കും. ഞാൻ അധികം മൂപ്പിക്കാതെ മസാല ഒന്ന് എണ്ണയിൽ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വിലിമ്പിപ്പുളി അല്ലെങ്കിൽ ഇലിമ്പിക്ക അതിലേക്ക് ചേർത്ത് അധികം വേവിക്കാതെ എടുക്കുകയാണ് ചെയ്യുന്നത്. മസാല ഇപ്പം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലിമ്പിപ്പുളിയും കൂടെ ചേർത്ത് യോജിപ്പിക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇനിയും ചേർക്കാം. അധികം വേവിക്കാതെ എടുത്ത അച്ചാറാണ് ഇത്. എത്ര നാൾ വേണേലും ഇരിക്കും. കരിഞ്ച എണ്ണയിൽ മാത്രം ചെയ്ത്